ടേസ്റ്റ് ഓഫ് തൃപ്തിയുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ കട്ട്ലറ്റ് ആണ്. എന്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഈ ചിക്കൻ കട്ട്ലറ്റ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ചിക്കൻ കട്ട്ലറ്റ് ആണ്. അപ്പോൾ ഈ ചിക്കൻ കട്ട്ലറ്റിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു 500 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 3 മീഡിയം സൈസ് പൊട്ടറ്റോ, അത് നല്ലപോലെ ബോയിൽ ചെയ്ത് അത് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 സബോള, അതിങ്ങനെ നല്ല ഫൈനലി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു 2 മുട്ട വേണം. പിന്നെ ഒരു 7 ബ്രെഡ് എടുത്ത് അത് പൊടിച്ച് ബ്രെഡ് ക്രംസ് ആക്കി വെച്ചിട്ടുണ്ട്. ഒരു 5 വെളുത്തുള്ളി എടുത്ത് അത് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പീസ് ഇഞ്ചി, അതും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് ഉപ്പ്, കുറച്ച് റിഫൈൻഡ് ഓയിൽ. ആദ്യം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഈ ചിക്കൻ പീസസ് ഒന്ന് വേവിക്കാൻ വെക്കാം. ഈ ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ പാകത്തിനുള്ള ഉപ്പും പിന്നെ ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് ഇതൊന്ന് വേവിക്കാൻ വയ്ക്കാം. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളമെല്ലാം വറ്റി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ആറി കഴിയുമ്പോഴത്തേക്ക് ഒരു മിക്സിയുടെ ജാറിനകത്ത് ഇതൊന്ന് ചതച്ചെടുക്കാം. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. ഇതുപോലെ ചതച്ചെടുക്കണം. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ചോപ്പ് ചെയ്തിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനിവിടെ 3-4 കറിവേപ്പില ഇങ്ങനെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഇടാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ സവോളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതിനൊപ്പം ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടെ ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് പുഴുങ്ങി ഉടച്ചു വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി ഇനി നമുക്കിതൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റാം. നമുക്കൊരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിക്കണം. മുട്ട പൊട്ടിച്ച് നന്നായിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്ത് വെക്കണം. നമ്മുടെ ഈ കട്ട്ലറ്റിൻ്റെ മിക്സ് ഒന്ന് ആറിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു ഈ വലുപ്പം എടുത്തിട്ട് ബോളായിട്ട് എടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ. എന്നിട്ട് ഈ മുട്ടയ്ക്കകത്തേക്ക് ഇതൊന്ന് ഡിപ്പ് ചെയ്യണം. ഡിപ്പ് ചെയ്തിട്ട് ഈ ബ്രെഡ് ക്രംസിലേക്ക് ഒന്ന് കോട്ട് ചെയ്യണം. ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് എണ്ണയൊന്ന് ചൂടാക്കി അതൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പൊ എല്ലാവരും ഈ അടിപൊളി കട്ട്ലറ്റ് ഒന്ന് ട്രൈ ചെയ്യണം. ഇതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണം. കട്ട്ലറ്റിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടനും കൊണ്ട് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതാണ്. താങ്ക് യു.